ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കടകളിൽ നിന്നെല്ലാം വാങ്ങി കഴിക്കുന്ന റവ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടത്തുള്ളൂ. എങ്ങനെയുണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ 2 മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് രണ്ടും ഇങ്ങനെ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഈ മുട്ടയിലേക്ക് ഒരു പിഞ്ച് അപ്പസോഡ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് 1 ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ 2 ഏലയ്ക്ക് ചതച്ചെടുത്തതാണ്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ലെമൺ യെല്ലോ ഫുഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇവയെല്ലാം നമുക്കൊരു പോർക്ക് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവയെല്ലാം മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ മുട്ട സെപ്പറേറ്റും പഞ്ചസാര സെപ്പറേറ്റും അടിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി നമുക്കൊന്ന് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കാം. ഇതിവിടെ നല്ല രീതിയിൽ മിക്സായി പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദയാണ് ആഡ് ചെയ്യേണ്ടത്. 1 കപ്പ് റവക്ക് 2 കപ്പ് മൈദ എന്ന അനുപാതത്തിലാണ് എടുക്കേണ്ടത്. നമ്മുടെ ഈ മിക്സിൻ്റെ മെഷർമെൻറ്റ് കണക്കായിട്ടുണ്ടെങ്കിൽ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് കൈവച്ച് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് മാവ് ഡ്രൈ ആയി തോന്നുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 2 സ്പൂൺ വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം ഇതൊന്ന് കുഴച്ചെടുക്കണം. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്ക് ഈ മാവ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിൻ്റെ മേലെ അല്പം ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമ്മുടെ മാവ് ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിന് കുറച്ച് തിക്നെസ് ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഇതാണ് നമ്മുടെ മാവിൻ്റെ തിക്നെസ്. ഇത്ര കട്ടിയോട് കൂടി തന്നെ മാവ് ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വേണ്ട ഷേപ്പിൽ ഈ മാവിനെ ഒന്ന് കട്ടാക്കി എടുക്കാം. ഞാനിവിടെ സ്ക്വയർ ടൈപ്പിലാണ് കട്ടാക്കി എടുക്കുന്നത്. ഷേപ്പെല്ലാം നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. സൈസ് ഒരുപാട് വലുപ്പത്തിൽ കട്ടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും വെന്ത് കിട്ടൂല. കൂടെ തന്നെ ഉള്ളു വേവാതെയും പുറം കരിഞ്ഞു പോവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ചെറിയ സൈസിൽ കട്ടാക്കി എടുത്തിട്ടുള്ളത്. സൈഡ് ഭാഗം ഷേപ്പില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ എടുത്ത് മാറ്റുകയാണ്. ഇത് തന്നെ നമുക്ക് ഇങ്ങനെ പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പീസ് ഏകദേശം ഇത്ര വലുപ്പം വരും. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുക്ക് ഒരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. അത് നല്ലവണ്ണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം എല്ലാം ഞാനിവിടെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചുട്ടെടുക്കാനുള്ള എണ്ണ ഇവിടെ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പെറുക്കിയിട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ ഉണ്ടാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഉള്ളു വേവാതെ പുറം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ കേക്ക് എണ്ണയിൽ കടന്ന് നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറെല്ലാം ചേഞ്ച് ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ക്രഞ്ചിയും അത്ര തന്നെ സോഫ്റ്റുമായിട്ടുള്ള ഈ കേക്ക് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതുമായ ഒരു ഐറ്റമാണ്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ്. ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബോട്ടിലെല്ലാം ഇട്ടിട്ട് നമുക്ക് ഇത് കുറച്ച് ദിവസം ഇങ്ങനെ അടച്ചു വെച്ചിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം 1 മാസത്തോളം നമുക്കിത് ഒരു ബോട്ടിലിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഈ കേക്കിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.